ഈ ലാപ്ടോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് മാറ്റാം. കാരണം ഇത് കംപ്ലീറ്റ്ലി പ്ലെയിൻ ലുക്കാണ്. പണ്ട് ഈ ഒരു ലോഗോയും കത്തും, ഇപ്പോൾ അതും ഇല്ല. അപ്പോൾ മൊത്തത്തിൽ ഇതൊരു ബോറൻ ലാപ്ടോപ്പായി, പ്ലെയിൻ, ഒരു കളറും ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സാധനം വാങ്ങി, Dbrandന്റെ സ്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ടോട്ടൽ കവറല്ല, ജസ്റ്റ് ഒരു സ്കിൻ, ഒരു മേത്ത്. ഈ ഒരു ഇതാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ സ്കിന്ന്. ഇത് നമ്മൾ മാറ്റാൻ പോവുകയാണ് വേറൊരു ലുക്ക് ആൻഡ് ഫീൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് Dbrand നമ്പർ 1 ബ്രാൻഡാണ്. അവർക്ക് പല ഡിസൈനും ഉണ്ട്, വളരെ ഫേമസ് ആണ്. സോ ഇത് നമുക്കിനി തുറന്നു നോക്കാം. ഞാൻ പല സെലക്ഷനും കിട്ടും. ഞാൻ ചൂസ് ചെയ്യുന്ന സെലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അഥവാ ഈ ലാപ്ടോപ്പ് തുറക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലെ പ്രൊസസ്സറും മെമ്മറിയും ഫാനിൻ്റെ ഔട്ട്ലെറ്റും എല്ലാം ക്ലിയർ ആയിട്ട് കാണില്ലേ തുറന്നു കഴിഞ്ഞാൽ. അതാണ് ഈ കവർ, അതാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. നമുക്ക് തുറന്നു നോക്കാം. അത് ഈ കാണുന്നതല്ല, ഇതിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ ഒറിജിനൽ കവറുള്ളത്. അപ്പോൾ നമുക്ക് തുറന്നു നോക്കാം. ഇത് ഇങ്ങനെ തന്നെ വരുന്നത്. ഒരു എൻവലപ്പാണ് തന്നിട്ടുള്ളത്. ഇത് ക്ലോത്താണ്, ലാപ്ടോപ്പ് ഒന്ന് തുടക്കാൻ ഇടുന്ന മുമ്പ്. ഇതാണ് നമ്മളെ മെയിൻ സാധനം. ഇതിങ്ങനെയാണ് ഉണ്ടാകുന്നത്. ഇതിൻ്റെ മേലെ ഈ ഇൻസ്ട്രക്ഷൻസ് ഇവിടെ ഉണ്ട്. അത് നമ്മൾ വായിച്ചിട്ട് പോകണം ഇത് ഇനി ഇട്ട് നോക്കാൻ. ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും. That's enough.